എൻ്റെ പേര് അബ്ദുൽ മുജീബ്. എടവനക്കാടാണ് വീട്. ഞങ്ങൾ പാരമ്പര്യമായിട്ട് സീ ഫുഡ് ബിസിനസ്സുകാരായിരുന്നു. അതിൽ ചെമ്മീൻ വളർത്തും ചെമ്മീൻ കെട്ടുമൊക്കെ നടത്തിയിരിക്കുന്ന ഇതായിരുന്നു. പിന്നെ സ്വന്തമായി ഞാൻ കൂടുതൽ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ് പണ്ട് മുതൽ. അത് ചിലപ്പോൾ പൈസയിലും കടം വാങ്ങിച്ചും പോകും. അപ്പോൾ അതിൽ നിന്ന് കുറേ അനുഭവങ്ങൾ പഠിച്ചിട്ട് ടൂറിസം മേഖലയിലേക്ക് ടച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുഴുപ്പള്ളി ബീച്ചിൽ ഫാമിലി ഫാം അക്വ ടൂറിസം എന്ന പേരിൽ ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് ഉദ്ഘാടനമൊന്നും ആയിട്ടില്ല, എന്നാലും ഒരു 3 മാസമായി. അപ്പോൾ ഞാൻ പതിയെ ഓരോന്ന് തുടങ്ങി വരുന്ന ആളുകളുടെ അഭിപ്രായം വാങ്ങിച്ച് പലതും മാറ്റങ്ങൾ വരുത്തി ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫുഡെന്ന് വെച്ചാൽ നമ്മൾ മെയിനായിട്ട് എപ്പോഴും ഈ ഫാമിലെ തന്നെ മീനും ചെമ്മീനും ഞണ്ടും ഒക്കെ തന്നെയാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ എക്സ്ട്രാ വല്ല ബീഫൊക്കെ വേണമെങ്കിൽ നേരത്തെ പറഞ്ഞാൽ നമ്മളത് ശരിയാക്കും. വർക്കിംഗ് ശരിക്കും 24 hours ഇപ്പോൾ വെച്ചേക്കുന്നത്. രാവിലെ ചപ്പാത്തി, പത്തിരി, പുട്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടാകും. ഉച്ചക്ക് ഫിഷ് കറി മീൽസ് നമ്മളിപ്പോൾ 80 രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. പിന്നെ അഡീഷണലായിട്ട് ഞണ്ട്, കൂന്തൽ, ചെമ്മീനൊക്കെ പറയുകയാണെങ്കിൽ എക്സ്ട്രാ പൈസ വരും. പിന്നെ ബോട്ടിങ്ങിന് നമ്മളിപ്പോൾ ഒരാൾക്ക് 50 രൂപ വെച്ചാണ് നമ്മൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇതുവരെ വന്ന ആളുകൾക്കെല്ലാം പോസിറ്റീവ് എനർജി അനുഭവപ്പെട്ടെന്ന് പറയുന്നത്. എന്തായാലും ഒരു 24 hours കാറ്റുള്ള ഒരു ഏരിയയാണ്. ബീച്ച് സൈഡ് ചൂടാണെങ്കിലും ഇവിടെ എപ്പോഴും അതിനേലും ഒരു 5-6 ഡിഗ്രി സെൽഷ്യസ് ചൂട് കുറവായിരിക്കും. ഒരിക്കലും ഒരു അമിതമായ ചൂട് ആരും പറഞ്ഞിട്ടില്ല. അതെ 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 പിന്നെ അതിന്റെ കൂടെ കഴിക്കാനുള്ള ചൂട് ഫുഡ് കൂടി അതെ. പിന്നെ ഈ നമ്മ അപ്പൊ പറഞ്ഞുണ്ടായി സാധനങ്ങളൊക്കെ എല്ലാം നമ്മൾ സാധാരണ നമ്മൾ ചോറിനുള്ളൊരു കറികൾ ഉണ്ടാക്കും. ഇവിടെ 5-8 സ്റ്റാഫ് ഉണ്ടാവും എപ്പോഴും. അപ്പോൾ അവർക്കുള്ള ചോറും കറിയും വെക്കുന്നത് നമ്മൾ എക്സ്ട്രാ വെച്ചാൽ ചെയ്യും. ബാക്കി വരുന്ന ഞണ്ട് കൂന്തലൊക്കെ വന്ന് കണ്ട് പറയും. അതനുസരിച്ചിട്ട് റേറ്റ് 200 രൂപ വെയിറ്റ് ഉണ്ട്, 150 രൂപ വെയിറ്റ് ഉണ്ട്, 400 രൂപ. അത് പറയുന്നതനുസരിച്ച് എന്നുവെച്ചാൽ 50 രൂപയിൽ 500 രൂപ വരെ മീൽസ് നമ്മൾ കൊടുക്കുക എന്നുള്ള ആ ഒരു പോളിസിയാണ്. ഓരോരുത്തരുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് നമ്മൾ എല്ലാം ഉൾക്കൊണ്ടുണ്ട് കൊടുക്കും. 200 പറഞ്ഞാലും എല്ലാ സീ ഫുഡും വേണമെങ്കിൽ കൊടുക്കും. പിന്നെ നമുക്കൊരു 10-12 പേർക്ക് ഒരു സാധാരണ ഒരു വലിയ വഞ്ചിയിലിരുന്നു ചായ ഭക്ഷണമൊക്കെ കഴിച്ച് ഈ ഫാമിൽ കൂടി തന്നെ നമുക്ക് സഞ്ചരിക്കാം. അതിന് നമ്മൾ വഞ്ചി കുത്തുന്ന ആൾക്ക് ഒരു എക്സ്ട്രാ പൈസ നമ്മൾ ചാർജ് ചെയ്യും. പിന്നെ ഓപ്പൺ ഒരു ചങ്ങാടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. 2 വഞ്ചി എടുത്തിട്ട് പ്ലാറ്റ്ഫോം അടിച്ചിട്ട് അതിലിരുന്ന് ഭക്ഷണം കഴിക്കാം. നോൺ വെജിനേക്കാളും കൂടുതൽ നമ്മൾ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് സീ ഫുഡ് തന്നെയാണ്. നോൺ വെജിനേക്കാളും ഏറ്റവും കൂടുതൽ സീ ഫുഡ് തന്നെയാണ്. നോൺ വെജ് വളരെ റെയറായിട്ട് ചോദിക്കുള്ളൂ. ഈ കായലിൽ ഇപ്പോൾ വളർത്തുന്ന എന്തൊക്കെ മീനുകളാണ്? നമ്മൾ ഇവിടെ ഉള്ള കംപ്ലീറ്റ് ഇവിടുത്തെ ഈ ഫാമിലെ തന്നെയാണ് 99% ഇതുവരെ നമ്മൾ കൊടുത്തേക്കുന്നത്. അതിൽ കരിമീൻ ഉണ്ടാവും, പിലോപ്പി ഉണ്ടാവും, കൂരി ഉണ്ടാവും, കൊഴുവി ഉണ്ടാവും, ചെമ്മീൻ, ഞണ്ട് എന്നിവ. പാർക്കിംഗ് നമ്മൾ ഈ റോഡ് സൈഡിൽ പരമാവധി പാർക്കിംഗ് നിരുത്സാഹപ്പെടുത്തുള്ളൂ. ഇതിൻ്റെ വടക്കേ അറ്റത്ത് നമുക്ക് സ്ഥലമുണ്ട്. ആ ബെൻഡിൽ 10-15 കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് സുരക്ഷിതമായിട്ട്. ഇപ്പോൾ ചില ദിവസങ്ങളിൽ ഉച്ചക്കാണ് ഏറ്റവും കൂടുതൽ. ഇനിയിപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്? എന്തൊക്കെ പുതിയതായിട്ട് വല്ലതും എന്താ ഇവിടെ ചെയ്യാൻ പോകുന്നത്? പണി പൂർത്തിയാക്കാനുള്ള സംഭവം എന്തൊക്കെയാണ്? ഇനി നമുക്ക് കുട്ടികൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ സുരക്ഷിതമായി കുളിക്കാനുള്ള ഒരു സൗകര്യം. ഇതിൽ ചെളിയുള്ളൊരു ഫാമാണ്. അപ്പോൾ ഒരു 1/2 സെൻറ്റോ 1 സെൻറ്റൊക്കെ ഒരു ബൗണ്ടറിയൊക്കെ തിരിച്ച് സേഫ്റ്റി ആയിട്ട് പലയൊക്കെ ഇട്ട് അവിടെ കുളിക്കാനുള്ള ഒരു സൗകര്യം കൂടി നമ്മൾ ആഗ്രഹിക്കും. ഇപ്പോൾ ചെറിയ മീറ്റിങ്ങുകൾ 50 പേര് 100 പേര് കയറുന്ന മീറ്റിങ്ങുകളൊക്കെ ഇവിടെ നടത്താം. ഞങ്ങൾ ആദ്യമായിട്ട് നടത്തിയത് വൈപ്പിൻ പറവൂർ മേഖല കാറ്ററിംഗ് അസോസിയേഷൻ്റെ ഒരു മീറ്റിംഗ് നടത്തി. പിന്നീട് കുന്നത്ത് ഇലക്ട്രിക്കൽസിൻ്റെ ഒരു എടവനക്കാട് യൂണിറ്റിൻ്റെ ഒരു 40 പേര് ഒരു മീറ്റിംഗ്. പിന്നെ പല സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ ടീച്ചർമാരായിട്ട് 25-30 പേര് ഭക്ഷണം ഓർഡർ ചെയ്ത് അവരോട് എൻജോയ് ചെയ്ത് പോയിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെയാണ് പോയത്. നമ്മളുടെ അനുഭവങ്ങൾ വെച്ചിട്ട് ചെറുതായിട്ട് തുടങ്ങിയതാണ്. ആദ്യം ഞാൻ 2 ടേബിൾ ഇട്ടാണ് തുടങ്ങിയത്. അതിനുശേഷം തിരക്കുകൾ കൊണ്ട് വെച്ചിട്ട് ഇപ്പോൾ അത്യാവശ്യം 10-80 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ സൗകര്യം ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ വരുന്ന ആളുകളുടെ അഭിപ്രായങ്ങൾ ഓരോന്നും നോട്ട് ചെയ്ത് വെച്ചിട്ട് കുട്ടികൾക്ക് സുരക്ഷിതത്വം വേണമെന്ന് പറയുമ്പോൾ സുരക്ഷിതമായ വെയിലിയൊക്കെ തീർത്ത് കുട്ടികളെ സുരക്ഷിതമായി നിർത്താവുന്ന രീതിയിലൊക്കെ സെറ്റപ്പ് ഞാനിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാവരും കൂടുതൽ സഹായങ്ങളും ചെയ്തു തരണം. അത് കുഴുപ്പള്ളി ബീച്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് അറിയാൻ വൈകിയിരിക്കുന്ന ഒരു ബീച്ചാണ്. ചെറായി ബീച്ചിൽ നിന്ന് സുരക്ഷിതമായിട്ടും വളരെ ഭംഗിയായിട്ടും കാറ്റാടി മരങ്ങളും
ഒക്കെ ആയിട്ട് ഭംഗിയായി നിന്ന ഒരു ബീച്ചാണ് കുഴുപ്പിലി ബീച്ച്. ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഭക്ഷണം കൊടുക്കാൻ സമയത്തിന് ആരും ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളായിട്ടാണ് ഒരു സെറ്റപ്പ് കൂടി ചെയ്തത്. ബീച്ചിൽ നിന്ന് ഒരു 5 മിനിറ്റ് നടന്ന് നമ്മുടെ റെസ്റ്റോറൻറ്റിലെത്തും. ബീച്ചിലൊക്കെ പോയിട്ട് തിരിച്ച് ഈ വഴി അതെ, ഇവിടെ കുറച്ച് നേരം എൻജോയ് ചെയ്തിട്ട് എന്തായാലും നമ്മൾ കാര്യമായ പരസ്യങ്ങളൊന്നും കൊടുത്തല്ല. ഇതിൻ്റെ വർക്കുകൾ ഓരോമാതിരി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കും. ഒന്നും കൂടി ഭംഗിയാക്കണമെന്നാണ്. ചില സ്നേഹിതന്മാരൊക്കെ വന്ന് യൂട്യൂബിലൊക്കെ ഇട്ടിട്ട് അവരറിഞ്ഞു വരുന്നുണ്ട്. വന്ന ബാച്ച് തന്നെ 4 പ്രാവശ്യം 5 പ്രാവശ്യമൊക്കെ ഗ്രൂപ്പായിട്ട് വന്ന് പോയിട്ട് വിട്ടു. അപ്പോൾ ഇതിന് വേണ്ട എല്ലാ സഹായങ്ങളും പ്രാർത്ഥനകളും ഉണ്ടായിരിക്കണം. നല്ല രീതിയിൽ വരാൻ വേണ്ടി